ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും മഞ്ചാടി കുരുവിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഫേസ്ബുക്കിലാണെങ്കിൽ ലൈക്ക് ചെയ്യുക, യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. നൊന്തു പ്രസവിച്ചാലേ അമ്മയാവൂ എന്നുണ്ടോ? അമ്മയാകാനും ആകാതിരിക്കാനും അതെങ്ങനെ വേണമെന്ന് തീരുമാനിക്കാനുമുള്ള സ്വാതന്ത്ര്യം സ്ത്രീക്കല്ലേ? അമ്മയാകാൻ കരിയറിനോടും സുല്ലു പറയേണ്ടതുണ്ടോ? കുഞ്ഞുങ്ങൾ വേണോ അതോ വേണ്ടയോ അതെങ്ങനെ വേണം എന്നുള്ളത് ദമ്പതികളുടെ മാത്രം സ്വകാര്യതയല്ലേ, അവകാശമല്ലേ? നയൻതാരയെയും വിഘ്നേശിവനെയും കുറ്റം പറയുന്നവർ ഇതൊന്ന് ഇരുത്തി ചിന്തിച്ചു നോക്കണം. ആരാധകർ ഏറെ ആഘോഷിച്ച താരവിവാഹമായിരുന്നു നയൻതാര വിഘ്നേശിവൻ വിവാഹം. 2022 June 9 ചെന്നൈയിൽ വെച്ചായിരുന്നു ഇവരുടെ വിവാഹം. 7 വർഷത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു ഇവർ വിവാഹിതരായത്. ഇവരുടെ വിവാഹ വീഡിയോയ്ക്കായി വെയിറ്റ് ചെയ്തിരിക്കുന്ന ആരാധകർക്ക് മുന്നിലേക്കാണ് ആ വാർത്ത എത്തിയത്. നയൻസിനും വിഘ്നേശിവനും ഇരട്ട കുട്ടികൾ പിറന്നുവെന്ന്. പക്ഷെ എല്ലാവരും അറഞ്ചും പുറഞ്ചും നയൻസും വിക്കിയും കുഞ്ഞുങ്ങളുടെ കുഞ്ഞിക്കാലിൽ ചുംബിക്കുന്ന ചിത്രം സ്റ്റാറ്റസ് ഇടുകയും ചെയ്തു. പിന്നീടാണ് ട്വിസ്റ്റ്. സോഷ്യൽ മീഡിയയിൽ പിന്നെ ചർച്ചയായി. താരദമ്പതികൾ എന്തോ മഹാപാപം ചെയ്തുവെന്ന രീതിയിൽ പരസ്യ വിചാരണ ചെയ്യാനുള്ള അവസരമാക്കി ഇതിനെ മാറ്റുകയും ചെയ്തു. നയൻതാരയുടെ മാസക്കുളി തെറ്റിയത് എന്നു മുതൽ? വിവാഹത്തിനു മുൻപ് ഗർഭിണിയായിരുന്നോ, സർഗോസിയല്ലേ തുടങ്ങിയ വഷളൻ ചോദ്യങ്ങളായിരുന്നു നയൻതാരയുടെയും വിഘ്നേശിവന്റെയും സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്ക് കീഴെ വന്നുകൊണ്ടിരുന്നത്. വിവാഹം കഴിഞ്ഞ് 1 മാസം പിന്നിടുമ്പോഴേക്കും വിശേഷമായില്ലേ എന്ന് ചോദിക്കുന്ന, ആർക്കാണ് കുഴപ്പം, ഇക്കാര്യത്തിന് ആ ഡോക്ടർ നല്ലതാ എന്ന് ഉപദേശിക്കുന്ന അന്യന്റെ വ്യക്തി ജീവിതത്തിൽ ഒളിഞ്ഞു നോക്കുന്ന അതേ മാനസിക വൈകൃതം തന്നെയാണ് സോഷ്യൽ മീഡിയയിലെ വെട്ടുക്കിളികൾക്കുമുള്ളത്. കഴിഞ്ഞ 1.5 ദശകത്തിനിടെ കടുത്ത സൈബർ ബുള്ളിയിങ്ങിനും വിധേയരായ തെന്നിന്ത്യൻ താരനിരകളിൽ ഒന്നാം നിരയിലുണ്ട് നയൻതാര. നയൻസിന്റെ കരിയറും പ്രണയങ്ങളും തുടർന്ന് വിക്കിയുമായുള്ള വിവാഹവും ഉൾപ്പെടെ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമായിരുന്നു. അതിന്റെ തുടർച്ചയായാണ് ഇരുവർക്കും ഇരട്ട കുഞ്ഞുങ്ങൾ പിറന്നുവെന്ന വാർത്ത അവരെ കരിവാരിത്തേക്കാനുള്ള അവസരമാക്കിയത്. വാടക ഗർഭധാരണത്തിലൂടെയാണ് നയൻതാര അമ്മയായത്. കല്യാണത്തിന് മുന്നേ നയൻതാര ഗർഭിണിയായോ എന്നാണ് എല്ലാവർക്കും അറിയേണ്ടിയിരുന്നത്. ഇതിൽ ആർക്കാണ് പ്രശ്നം? അമ്മയാവുക എന്നതൊക്കെ ഇപ്പോഴൊരു ചോയ്സ് മാത്രമാണ്. ഇനി എന്താണ് വാടക ഗർഭധാരണം എന്ന് നോക്കാം. നിയമ പിന്തുണയുള്ള ഒരു ഉടമ്പടിയാണ് ഗർഭപാത്രം വാടകയ്ക്കെടുക്കൽ. ഒരു സ്ത്രീ മറ്റൊരു വ്യക്തിക്കോ ആളുകൾക്കോ വേണ്ടി ഗർഭധാരണത്തിനും പ്രസവത്തിനും സമ്മതിക്കുകയാണ് ഈ ഉടമ്പടിയിലൂടെ ചെയ്യുന്നത്. ഗർഭധാരണത്തിന് കരാർ നൽകിയ ആളുകളായിരിക്കും ജനനശേഷം കുട്ടിയുടെ മാതാപിതാക്കൾ എന്നതാണ് പ്രത്യേകത. ഭ്രൂണത്തെ നിർദ്ദിഷ്ട ദമ്പതികളുടെ ബീജവും അണ്ഡവും ടെസ്റ്റ് ട്യൂബിൽ വെച്ച് ബീജസങ്കലനം നടത്തിയാണ് സൃഷ്ടിക്കുന്നത്. പിന്നീട് ഭ്രൂണത്തെ വാടക ഗർഭപാത്രത്തിലേക്ക് മാറ്റുന്നു. വാടക ഗർഭധാരണത്തിൽ കുഞ്ഞിന് ഗർഭപാത്രത്തിന്റെ ഉടമയുമായി ജൈവിക ബന്ധം ഉണ്ടാകില്ല. നയൻതാരയ്ക്ക് മുൻപ് ഇത്തരത്തിൽ രൂക്ഷമായ സൈബർ ആക്രമണം നേരിട്ടത് പ്രിയങ്ക ചോപ്രയ്ക്കായിരുന്നു. വാടക ഗർഭധാരണത്തിലൂടെയാണ് പ്രിയങ്ക അമ്മയായത്. സൗന്ദര്യം നഷ്ടപ്പെടുന്നത് കൊണ്ടാണിതെന്നും പ്രസവിക്കാതെ മാതൃസ്നേഹം ലഭിക്കുകയില്ല എന്നൊക്കെയായിരുന്നു പ്രചാരണം. പ്രിയങ്കയ്ക്കും ഭർത്താവും ഗായകനുമായ ജൊനാസിനും 2022 കുഞ്ഞു പിറന്നത്. വാടക ഗർഭധാരണത്തിലൂടെയാണ് ഇവർ കുഞ്ഞിനെ സ്വന്തമാക്കിയതെന്ന് പ്രിയങ്ക തന്നെയായിരുന്നു അറിയിച്ചത്. മകളുടെ മുഖം വ്യക്തമാക്കാത്ത ചിത്രങ്ങളാണ് താരം ഇപ്പോഴും സാമൂഹിക മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കുന്നത്. ഇവർക്ക് പുറമെ വാടക ഗർഭധാരണത്തിലൂടെ കുഞ്ഞിനെ സ്വന്തമാക്കിയിട്ടുള്ള നടിമാർ സണ്ണി ലിയോൺ, ശിൽപ ഷെട്ടി, പ്രീതി സിൻഡ എന്നിവരായിരുന്നു. ബോളിവുഡിന്റെ പ്രിയ നടി സണ്ണി ലിയോൺ ആദ്യം ഒരു പെൺകുഞ്ഞിനെ ദത്തെടുത്തത് ബോളിവുഡിൽ വലിയ വാർത്തയായിരുന്നു. ഇതിനുശേഷം 2018 വാടക ഗർഭധാരണത്തിലൂടെ ഇവർ 2 കുഞ്ഞുങ്ങളുടെ കൂടി അമ്മയായി. ഭർത്താവ് ഡാനിയൽ വെബറും കുട്ടികളും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ എപ്പോഴും സണ്ണി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുമുണ്ട്. 2020 വാടക ഗർഭധാരണത്തിലൂടെ താൻ മകളെ സ്വന്തമാക്കിയതായി ശിൽപ ഷെട്ടി അറിയിച്ചത്. ഈ കുഞ്ഞിന് മുൻപ് ഒരാൺകുഞ്ഞും ശിൽപയ്ക്കുണ്ട്. ഒരു കാലത്ത് ബോളിവുഡിൽ തിളങ്ങി നിന്ന താരങ്ങളിൽ ഒരാളാണ് പ്രീതി സിൻഡ. പ്രീതിയും ഭർത്താവ് ജീനും 2021 വാടക ഗർഭധാരണത്തിലൂടെ 2 കുഞ്ഞുങ്ങളെ സ്വന്തമാക്കിയതായി അറിയിച്ചത്. നടി തന്നെയായിരുന്നു ഈ വിവരം സാമൂഹിക മാധ്യമങ്ങളുടെ പങ്കുവച്ചത്. ജിയ ജയ് എന്നാണ് കുഞ്ഞുങ്ങളുടെ പേരെന്നും താരം പോസ്റ്റിലൂടെ പറഞ്ഞിരുന്നു. അവരൊക്കെ വളരെ സന്തോഷത്തിൽ തന്നെയാണ് ഇപ്പോൾ ജീവിക്കുന്നതും. ഇനി വാടക ഗർഭധാരണത്തെ കുറ്റം പറയുന്നവരോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, 10 മാസം വയറ്റിൽ ചുമന്ന് നൊന്തു പ്രസവിച്ചാലേ അമ്മയാകൂ എന്നൊക്കെയുള്ള പഴഞ്ചൻ ചിന്താഗതി കളഞ്ഞ് 21-ാം നൂറ്റാണ്ടിലേക്ക് വണ്ടി കയറണം.